ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോദശോऽധ്യായഃ. സൂത ഉവാച വിദുരസ്തീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാധാസ്തിനപുരം തയാവാപ്തവിവിൽസിതഃ യാവതഃ കൃതവാൻ പ്രശ്നാൻ ക്ഷത്താ കൗശാരവാഗ്രതഃ ജാതൈകഭക്തിർഗോവിന്ദേ തേഭ്യശ്ചോപരരാമഃ തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രഃ സഹാനുജഃ ധൃതരാഷ്ട്രോ യുയുത്സുശ്ച സൂതഃ ശാരദ്വദഃ പൃഥാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയഃ പാണ്ഡോഃ ജ്ഞാതയഃ സസുതാ സ്ത്രിയഃ പ്രത്യുജ്ജഗ്മുഹു പ്രഹർഷേണ പ്രാണം തന്വൈവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷ്വംഗാഭിവാദനൈഃ മുമുചുഃ പ്രേമബാഷ്പൗഗം വിരഹൗത്കണ്ഠ്യകാതരാഃ രാജാ തമർഹയാഞ്ചക്രേ കൃതാസനപരിഗ്രഹം തം ഭുക്തവന്തം വിശ്രാന്തം ആസീനം സുഖമാസനെ പ്രശ്രയാവനതോ രാജാ പ്രാഹ തേഷാം ച ശൃണ്വതാം. യുധിഷ്ഠിര ഉവാച അപി സ്മരതനോ യുഷ്മത്പക്ഷഛായാസമേധിതാൻ വിപദ്ഗണാദ് വിഷാഗ്ന്യാദേഃ മോചിതാ യത്സമാതൃകാഃ കയാ വൃത്യാ വർത്തിതം വഹ ചരദ്ഭിഃ ക്ഷിതിമണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ ഭവദ്വിദാ ഭാഗവതാഃ തീർത്ഥഭൂതാ സ്വയം വിഭോ തീർത്ഥീകുർവന്തി തീർത്ഥാനി സ്വാന്തസ്ഥേന ഗദാവൃതാ അപിതഃ സുഹൃദസ്താദ ബാന്ധവാ കൃഷ്ണദേവതാഃ ദൃഷ്ടാ ശ്രുതാ വാ യദവഃ സ്വപുര്യാം സുഖമാസത്തെ ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യദാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം നന്വപ്രിയം ദുർവിഷഹം നൃണാം സ്വയമുപസ്ഥിതം നാവേദയേത് സകരുണോ ദുഃഖിതാൻ ദ്രഷ്ടുമക്ഷമഃ കഞ്ചിത് കാലമദാവാൽസീത് സത്കൃതോ ദേവവത് സുഖം ഭ്രാതുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം പ്രീതിമാവഹൻ അബിഭ്രത് അര്യമാദണ്ഡം യഥാവത് അഘകാരിഷു യാവത് ദധാര ശൂദ്രത്വം ചാപാദ് വർഷശതം യമഃ യുധിഷ്ഠിരോ ലബ്ധരാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലന്ധരം ഭ്രാതൃഭിർലോകപാലാഭൈഃ മുമുദേ പരയാ ശ്രിയാ ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയാ അത്യക്രാമദവിജ്ഞാതഃ കാലഃ പരമദുസ്തരഃ വിദുരസ്തദഭിപ്രേത്യ ധൃതരാഷ്ട്രം അഭാഷത രാജൻ നിർഗമ്യതാം ശീഘ്രം പശ്യേദം ഭയമാഗതം പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിത് കർഹിചിത് പ്രഭോ സ ഏവ ഭഗവാൻ കാലഃ സർവേഷാം ന സമാഗതഃ യേന ചൈവാഭിപന്നോയം പ്രാണൈഃ പ്രിയതമൈരപി ജനഃ സദ്യോ വിയുജ്യേത കിമുദ അന്യൈർധനാദിഭിഃ പിതൃഭ്രാതൃസുഹൃത്പുത്രാ ഹതാസ്തേ വിഗതം വയഃ ആത്മാ ച ജരയാ ഗ്രസ്തഃ പരഗേഹമുപാസസേ അഹോ മഹീയസി ജന്തോർജീവിതാശായയാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം ആദത്തേ ഗൃഹപാലവത് അഗ്നിർനിസൃഷ്ടോ ദത്തശ്ച ഗരോദാരാശ്ച ദൂഷിതാഃ ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദത്തൈർ അസുഭിഃ യത് തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോഃ പരൈത്യനിച്ഛതോ ജീർണോ ജരയാ വാസസീവ ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധനഃ അവിജ്ഞാതഗതിർജഹ്യാത് സ വൈ ധീര ഉദാഹൃതഃ യസ്വകാത് പരതോ വേഹ ജാത നിർവേദ ആത്മവാൻ ഹൃദി കൃത്വാ ഹരിം ഗേഹാത് പ്രവ്രജേൽ സ നരോത്തമഃ അധോ ദീജീം ദിശം യാതു
സ്വൈരജ്ഞാതഗതിർഭവാൻ ഇതോർവാക് പ്രായശകാലഃ പുംസാം ഗുണവികർഷണഃ. ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിത ആചമീഡഃ ചിത്വാ സ്വേഷു സ്നേഹപാശാൻ ദൃഢിംനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാദ്വാ. പതിം പ്രയാന്തം സുബലസ്യ പുത്രീ പതിവ്രതാ ചാനുജഗാമ സാധ്വീ ഹിമാലയം ന്യസ്തദണ്ഡ പ്രഹർഷം മനസ്വിനാമിവ സൽ സംപ്രഹാരഃ. അജാതശത്രുകൃതമൈത്രോ ഹുതാഗ്നിഃ വിപ്രാന്നത്വാ തിലകോ ഭൂമിരുക്മൈഃ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ ന ചാപശ്യത് പിതരൗ സൗബലീം ച. തത്ര സഞ്ജയമാസീനം പപ്രച്ചോദ്വിഗ്നമാനസഃ ഗാവൽഗണേ ക്വ നസ്താദോ വൃദ്ധോ ഹീനശ്ച നേത്രയോഃ. അംബാജഹതപുത്രാർത്താ പിതൃവ്യഃ ക്വ ഗതഃ സുഹൃദ് അഭിമയ്യകൃത പ്രജ്ഞേ ഹതബന്ധുഃ സ ഭാര്യയാ. ആശംസമാനഃ ശമലം ഗംഗായാം ദുഃഖിതോപതത്. പിതര്യുപരതേ പാണ്ഡൗ സർവാന്ന സുഹൃദഃ ശിശൂൻ അരക്ഷതാം വ്യസനതഃ പിതൃവ്യൗ ക്വ ഗതാവിതഃ. സൂത ഉവാച കൃപയാ സ്നേഹവൈക്ലവ്യാത് സൂതോ വിരഹകർഷിതഃ ആത്മേശ്വരമചക്ഷാണോ ന പ്രത്യാഹാതി പീഡിതഃ. വിമൃജ്യാശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യാത്മാനമാത്മനാ അജാതശത്രും പ്രത്യൂജേ പ്രഭോഃ പാദാവനുസ്മരൻ. സഞ്ജയ ഉവാച നാഹം വേദ വ്യവസിതം പിത്രോർവഃ കുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോസ്മി മഹാത്മഭിഃ. അദാജഗാമ ഭഗവാൻ നാരദഃ സഹ തുംബുരുഃ പ്രത്യുത്തായ അഭിവാദ്യാഃ സാനുജോ അഭ്യർച്ചയന്നിവ. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോഃ ഭഗവൻ ക്വ ഗതാവിതഃ അംബാവാഹതപുത്രാർത്താ ക്വ ഗതാ ച തപസ്വിനി. കർണധാരൈവാപാരേ ഭഗവാൻ പാരദർശകഃ അദാബഭാഷേ ഭഗവാൻ നാരദോ മുനിസത്തമഃ. നാരദ ഉവാച മാ കഞ്ചന ശുചോ രാജൻ യദീശ്വരവശം ജഗത് ലോകാഃ സപാലാ യസ്യേമേ വഹന്തി ബലിമീശിതുഃ. സ സംയുനക്തി ഭൂതാനി സ ഏവ വിയുനക്തി ച. യദാ ഗാവോ നസി പ്രോദാഃ തന്ദ്യാം ബദ്ധാഃ സ്വദാമഭിഃ വാക്തന്ദ്യാം നാമഭിർബദ്ധാഃ വഹന്തി ബലിമീശിതുഃ. യദാ ക്രീഡോപസ്കരാണാം സംയോഗ വിഗമാവിഹ. ഇച്ഛയാ ക്രീഡിതുഃ സ്യാതാം തദൈവേശേച്ഛയാ നൃണാം. യന്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാ ന ചോഭയം. സർവദാ നഹി ശോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. തസ്മാത് ജഹ്യംഗവൈക്ലവ്യം അജ്ഞാനകൃതമാത്മനഃ. കഥം ത്വനാദാ കൃപണാഃ വർത്തേരൻ തേ ച മാം വിനാ. കാലകർമ്മ ഗുണാധീനോ ദേഹോയം പഞ്ചഭൗതികഃ. കഥമന്യാംസ്തു കോപായേത് സർപ്പഗ്രസ്തോ യഥാ പരം. അഹസ്താനി സഹസ്താനാം അപദാനി ചതുഷ്പദാം ബൽഗൂനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. തദിദം ഭഗവാൻ രാജൻ ഏക ആത്മാത്മനാം സ്വദൃക് ആന്തരോ അനന്തരോ ഭാതി പശ്യതം മായയോരുധാ. സോയമദ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോ അവതീർണോസ്യാം അഭവായ സുരദ്വിഷാം. നിഷ്പാദിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷത്തെ താവദ്യൂയമവേക്ഷദ്വം ഭവേദ്യാവത് ഇഹേശ്വരഃ. ധൃതരാഷ്ട്രഃ സഹ ഭ്രാത്രാ ഗാന്ധാര്യാ ച സ്വഭാര്യയാ ദക്ഷിണേന ഹിമവതഃ ഋഷീണാമാശ്രമം ഗതഃ. സ്രോതോഭിഃ സപ്തഭിർയാ വൈ സ്വർധുനീ സപ്തധാ വ്യദാത്. സപ്താനാം പ്രീതയേ നാനാ സപ്തസ്രോതഃ പ്രചക്ഷത്തെ. സ്നാത്വാനുസവനം തസ്മിൻ ഹുത്വാ ചാഗ്നീൻ യഥാവിധി അഭക്ഷ ഉപശാന്താത്മാ സ ആസ്തേ വിഗതൈഷണഃ. ജിദാസനോ ജിതശ്വാസഃ പ്രത്യാഹൃത ഷഡിന്ദ്രിയഃ ഹരിഭാവനയാ ദുസ്തരജഃ സത്വതമോ മലഃ. വിജ്ഞാനാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രവിലാപ്യതം
ബ്രഹ്മണ്യാത്മാനമാധാരേ ഗഡാംബരമിവാംബരേ ധ്വസ്തമായാ ഗുണോദർക്കോ നിരുദ്ധകരണാശയ നിവർത്തിതാഖിലാഹാര ആസ്തേ സ്ഥാണുരിവാചലഃ തസ്യാന്തരായോ മൈവാഭൂഃ സന്യസ്താഖില കർമ്മണഃ സവാ അദ്യതനാദ് രാജൻ പരതഃ പഞ്ചമേ ഹനി കളേബരം ഹാസ്യതി സ്വം തച്ച ഭസ്മീ ഭവിഷ്യതി ദഹ്യമാനെ അഗ്നിഭിർദേഹേ പത്യുഃ പത്നീ സഹോടജേ ബഹിസ്ഥിതാ പതിം സാധ്വി തമഗ്നിം അനുവേക്ഷ്യതി വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ കുരു നന്ദന ഹർഷശോകയുതസ്തസ്മാത് ഗന്ധാതീർത്ഥനിഷേവകഃ ഇത്യുക്ത്വാ ദാരുഹത് സ്വർഗം നാരദഃ സഹ തുംബുരുഃ യുധിഷ്ഠിരോ വചസ്തസ്യ ഹൃദി കൃത്വാ ജഹാത് ശുചഃ. ഹരി ഓം. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനേ ത്രയോദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.